السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. إن شاء الله ഇന്ന് നമ്മുടെ അഷ്റഫ മജ്ലിസ് ആരംഭിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും മജ്ലിസ് പൂർണ്ണമായും സംബന്ധിക്കണം. അല്ലാഹു ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. إلى حضرة سيدنا وشفيعنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. وإلى حضرات جميع الأنبياء والمرسلين والصحابة والتابعين وتابع التابعين إلى يوم الدين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. وإلى حضرات أهل كلهم وصحابتهم خصوصا أهل بدر رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. وإلى أرواح الأولياء والشهداء والصديقين والصالحين وإلى أرواح جميع المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. وإلى حضرة غوثنا وقطبنا الشيخ السيد محي الدين عبد القادر الجيلاني قدس الله سره العزيز
وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره العزيز وإلى حضرة السيد أحمد جلال الدين البخاري قدس الله سره العزيز وإلى حضرة السيد علي الحضرمي الباعلوي قدس الله سره العزيز وإلى حضرة السيد محمد الباعلوي قدس الله سره العزيز وإلى حضرة السيد أبي بكر الباعلوي قدس الله سره العزيز وإلى حضرة السيد محمد الباعلوي قدس الله سره العزيز وإلى حضرة السيد إبراهيم الباعلوي قدس الله سره العزيز وإلى حضرة السيد حامد الباعلوي قدس الله سره العزيز وإلى حضرة السيد عبد القادر الباعلوي قدس الله سره العزيز وإلى حضرات السيد محمد البخاري قدس الله سره العزيز ونفعنا بهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله العلي العظيم. صدق الله رسول النبي الكريم. بسم الله الرحمن الرحيم. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارع يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابل يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله
يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عليم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدع يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا سمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا غفور يا الله يا رعوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير. بسم الله الرحمن الرحيم. اللهم إني أسألك وأتوسل إليك بسيدنا ومولانا محمد صلى الله عليه وسلم وبسيدنا أبي بكر رضي الله عنه وبسيدنا عمر رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا علي رضي الله عنه وبسيدنا طلحة رضي الله عنه وبسيدنا الزبير رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا سعيد رضي الله عنه
وبسيدنا أبي عبيدة رضي الله عنه وبسيدنا خنس رضي الله عنه وبسيدنا أرقم رضي الله عنه وبسيدنا أنس رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا أنيس رضي الله عنه وبسيدنا أنس رضي الله عنه وبسيدنا أبي رضي الله عنه وبسيدنا السعد رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا بلال رضي الله عنه وبسيدنا بجير رضي الله عنه وبسيدنا بحاث رضي الله عنه وبسيدنا بسبست رضي الله عنه وبسيدنا براع رضي الله عنه وبسيدنا بشير رضي الله عنه وبسيدنا بشر رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا ثقف رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثابت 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 رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبير رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبار رضي الله عنه وبسيدنا حمزة رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا الحسين رضي الله عنه وبسيدنا الحارث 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 رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا حريث رضي الله عنه وبسيدنا الحباب رضي الله عنه وبسيدنا حبيب رضي الله عنه وبسيدنا حرام رضي الله عنه وبسيدنا حمزة رضي الله عنه عليهم رضاء والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية بسيدنا خالد رضي الله عنه بسيدنا خباب رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خنيس رضي الله عنه وبسيدنا خريم رضي الله عنه وبسيدنا خولي رضي الله عنه وبسيدنا خوات رضي الله عنه وبسيدنا خداش رضي الله عنه وبسيدنا خراش رضي الله عنه وبسيدنا خارجة رضي الله عنه وبسيدنا خلاد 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 رضي الله عنه وبسيدنا خالد رضي الله عنه وبسيدنا خليد رضي الله عنه وبسيدنا خليفة رضي الله عنه وبسيدنا خبيب رضي الله عنه وبسيدنا ذي الشمالين رضي الله عنه وبسيدنا ذكوان رضي الله عنه وبسيدنا ربيعة رضي الله عنه وبسيدنا ربيعي رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رافع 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 رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه
وبسيدنا رفاعة رضي الله عنه وبسيدنا راشد رضي الله عنه وبسيدنا ربيع رضي الله عنه وبسيدنا رخيلة رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا سائب رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا صبرة رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سويبة رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا سهل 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 رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سماك رضي الله عنه وبسيدنا سفيان رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سليم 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 رضي الله عنه وبسيدنا سليط رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا شجاع رضي الله عنه وبسيدنا شماس رضي الله عنه وبسيدنا شريك رضي الله عنه وبسيدنا صفوان رضي الله عنه وبسيدنا سهيب رضي الله عنه وبسيدنا صبيح رضي الله عنه وبسيدنا صيفي رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا ضمرة رضي الله عنه وبسيدنا طليب رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنهم عليهم ثناء والهناء وعزة ونور وأضواء تضيع وتلمع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا عاقل رضي الله عنه وبسيدنا عبيدة رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عكاشة رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمار رضي الله عنه وبسيدنا عمرو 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 رضي الله عنه
وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عويم رضي الله عنه وبسيدنا عياض رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عاصم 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 رضي الله عنه وبسيدنا عوف رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرب رضي الله عنه وبسيدنا عبدة رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عاهد رضي الله عنه وبسيدنا عصمة رضي الله عنه وبسيدنا عصيمة رضي الله عنه وبسيدنا عبس رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا العجلان رضي الله عنه وبسيدنا عتبان رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عدي رضي الله عنه وبسيدنا عطية رضي الله عنهم عليهم سرور والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا غنام رضي الله عنه وبسيدنا الفاكه رضي الله عنه وبسيدنا فروة رضي الله عنه وبسيدنا قدامة رضي الله عنه وبسيدنا قتادة رضي الله عنه وبسيدنا قتبة رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا لبدة رضي الله عنه وبسيدنا مخزع رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مدلاج رضي الله عنه وبسيدنا مصعب رضي الله عنه وبسيدنا معمر رضي الله عنه وبسيدنا مرثد رضي الله عنه وبسيدنا مقداد رضي الله عنه وبسيدنا مصطح رضي الله عنه وبسيدنا مسعود رضي الله عنه
وبسيدنا محرز رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا مبشر رضي الله عنه وبسيدنا محمد رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معاذ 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 رضي الله عنه بسيدنا مالك رضي الله عنه وبسيدنا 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 مسعود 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 رضي الله عنه وبسيدنا المجذر رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معقل رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا محرر رضي الله عنه وبسيدنا مليل رضي الله عنه وبسيدنا نضر رضي الله عنه وبسيدنا النعمان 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 رضي الله عنه وبسيدنا نعيمان رضي الله عنه وبسيدنا نوفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تحف وتستعو صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا واقد رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وديعة رضي الله عنه وبسيدنا ودخت رضي الله عنه وبسيدنا هانئ رضي الله عنه وبسيدنا هبيل رضي الله عنه وبسيدنا هلال رضي الله عنه وبسيدنا يزيد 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 رضي الله عنه وبسيدنا أبي سنان رضي الله عنه وبسيدنا أبي مرثد رضي الله عنه وبسيدنا أبي مخشي رضي الله عنه وبسيدنا أبي كبشة رضي الله عنه وبسيدنا أبي سلمة رضي الله عنه وبسيدنا أبي صبرة رضي الله عنه وبسيدنا أبي حذيفة رضي الله عنه وبسيدنا أبي عقيل رضي الله عنه وبسيدنا أبي الحيثم رضي الله عنه وبسيدنا أبي مليل رضي الله عنه وبسيدنا أبي لبابة رضي الله عنه وبسيدنا أبي حنة رضي الله عنه وبسيدنا أبي حبة رضي الله عنه وبسيدنا أبي ضياح رضي الله عنه وبسيدنا أبي شيخ رضي الله عنه وبسيدنا أبي دجانة رضي الله عنه وبسيدنا أبي طلحة رضي الله عنه وبسيدنا أبي الأعور رضي الله عنه وبسيدنا أبي أيوب رضي الله عنه وبسيدنا أبي حبيب رضي الله عنه وبسيدنا أبي قيس رضي الله عنه وبسيدنا أبي خلاد رضي الله عنه وبسيدنا أبي خارجة رضي الله عنه وبسيدنا أبي سرمة رضي الله عنه وبسيدنا أبي خزيمة رضي الله عنه وبسيدنا أبي قتادة رضي الله عنه وبسيدنا أبي داود رضي الله عنه وبسيدنا أبي سليت رضي الله عنه وبسيدنا أبي حسن رضي الله عنه
وبسيدنا أبي اليسر رضي الله عنه وبسيدنا أبي مسعود رضي الله عنه عليهم سلام والهدايا وبحجته ولا ما دام الشمس تجري وتطلع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسائر الصحابة أجمعين رضوان الله تعالى عنهم أن تحفظنا من جميع البلايا والشرور وأن تورثنا بقضاء حاجاتنا الفرح والسرور وأن تجعلنا من عبادك الصالحين يوم القضاء والنشور وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നമുക്കെല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ മജ്ലിസിനെ സഹായിക്കുന്ന സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ മജ്ലിസിൽ കൃത്യമായും എല്ലാ മജ്ലിസിലും പൂർണ്ണമായും സംബന്ധിക്കുന്നവർ, ഇവർക്കെല്ലാം വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും സ്വലാത്തുകളും നമ്മൾ പഠിക്കുന്ന ഹദീസുകളും എല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയണം. അല്ലാഹു ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നവരെ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أوصل ما قرأناه من القرآن العظيم وما صليناه وما سلمناه على رسولك الكريم وسائر ما قلناه من هذا المجلس العظيم وأوصل مثل ذلك إلى حضرة سيدنا وشفيعنا وهادينا ومرشدنا ومنجينا ومصطفانا محمد صلى الله عليه وسلم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أصحابه البدريين واللحدين والخندقين والخيبرين والتبوكين وسائر الصحابة كلهم أجمعين رضوان الله تعالى عن كل واحد منهم أجمعين. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഞങ്ങൾ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും നീ പുറത്തു മാപ്പാക്കണം അല്ലാഹ്.
ഞങ്ങളുടെ മാതാപിതാക്കള്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദരി സഹോദരന്മാര്, ഭാര്യ സന്താനങ്ങള്, കൂട്ടുകുടുംബങ്ങള്, ബന്ധുമിത്രാദികള്, ദുആ വസിയത്ത് ചെയ്തവർ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാര്, അല്ലാഹുവേ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പിരിഞ്ഞവര്, അല്ലാഹുവേ എല്ലാ മുസ്ലിം സഹോദരി സഹോദരന്മാര്, വിശിഷ്യ ഞങ്ങളുടെ ഈ അഷ്റഫ മജ്ലിസിൽ സംബന്ധിക്കുന്നവരെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയവര്, അല്ലാഹുവേ നീ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണം. അല്ലാ, ഭാവിയിൽ എല്ലാ തെറ്റിൽ നിന്നും നീ മാറി നിൽക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം. അല്ലാ, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖും ആവതും നീ നൽകണം റഹ്മാനേ. അല്ലാഹുവേ, സ്വർഗ്ഗം പ്രതിഫലമായി ലഭിക്കുന്ന ഹാജിമാരിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണം. അല്ലാ, അല്ലാഹുവേ ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം ലഭിക്കുന്ന ദുആക്കണം. അല്ലാ, ഞങ്ങളുടെ അമലുകൾ വരുന്ന പോരായ്മകൾ നീ പരിഹരിക്കണം. അല്ലാ, അല്ലാഹുവേ, സ്വാലിഹീങ്ങളുടെ അമലിന്റെ കൂടെ ഞങ്ങളെ അമലും നീ സ്വീകരിക്കണം. അല്ലാ, ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടൊപ്പം, ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിനോടൊപ്പം, ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, ഇങ്ങനെ വരുന്ന മറ്റെല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, ശുഹദാക്കൾ എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണം. അല്ലാ, അല്ലാഹുവേ, സ്വർഗ്ഗത്തിന്റെ ആളുകളാക്കണം. അല്ലാ, നരകത്തിൽ നിന്ന് നീ കാത്തു രക്ഷിക്കണം. അല്ലാ, ഈമാനും തഖ്വയും നീ ഏറ്റി തരണം. അല്ലാ, മനസ്സിനെ ശുദ്ധമാക്കണം. അല്ലാ, ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ ദുസ്വഭാവങ്ങളും ദുർചിന്തകളും നീ മാറ്റിത്തരണം റഹ്മാനേ. അല്ലാഹുവേ, നിന്നെ കുറിച്ചുള്ള ഓർമ്മകൾ നീ എപ്പോഴും നിർത്തിത്തരണം. അല്ലാ, അല്ലാഹുവേ, ഈമാനിന്റെ പ്രകാശവും നിന്റെ മഗ്ഫിറത്തും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ പ്രകാശിപ്പിക്കണം. അല്ലാ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിനെ തൊട്ട് നീ കാത്തു രക്ഷിക്കണം. അല്ലാ, അല്ലാഹുവേ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ ചെയ്തികളോ ഞങ്ങളിൽ നിന്നും നീ ഉണ്ടാക്കല്ല റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബത്തെയും സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ സുന്നത്ത് ജമാഅത്തിൽ നീ അടിയുറച്ചു നിർത്തണം റഹ്മാനേ. ബിദ്അത്തിന്റെ കക്ഷികളാക്കല്ല അല്ലാ, അവരുടെ ശർറിൽ നീ കൊടുക്കല്ല അല്ലാ, വഴിപിഴച്ചു പോകുന്ന ഗതികേട് നൽകല്ല അല്ലാ, പിഴച്ച പാർട്ടിയുടെ ഇടങ്ങേറിൽ നിന്ന് നീ ഞങ്ങളെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനേ. അല്ലാഹുവേ, ശത്രുക്കളെ ശർറിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണം റഹ്മാനേ. ഞങ്ങളെയും കുടുംബത്തെയും ദീനീ സ്ഥാപനങ്ങളെയും നീ കാത്തുരക്ഷിക്കണം. അല്ലാ, അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളെവിടെയും നീ പരാജയപ്പെടുത്തല്ല അല്ലാ. ഒരു മനുഷ്യന്റെ മുന്നിൽ ചെന്നുകൊണ്ട് യാചിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കാർക്കും നൽകല്ല അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണം റഹ്മാനെ. സാഹിരീങ്ങളെ സിഹറിൽ നിന്ന്, ചതിയന്മാരുടെ ചതിയിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന്, ഏഷണിക്കാരുടെ ഏഷണിയിൽ നിന്ന്, മോഷ്ടാക്കളുടെയും തെമ്മാടികളുടെയും വർഗീയവാദികളുടെ ഷർറിൽ നിന്ന് ഞങ്ങളെയും കുടുംബത്തെയും സ്ഥാപനങ്ങളെയും വിശിഷ്യ ഞങ്ങളുടെ ഈ അഷ്റഫ മജ്ലിസിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അവരുടെ കുടുംബത്തെയും നീ എല്ലാവരെയും സലാമത്താക്കണം അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹുവേ, അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ്യ സയ്യിദായ റബ്ബേ, ഞങ്ങളുടെ മനസ്സിൽ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ഹലാലായ ഉദ്ദേശങ്ങളുണ്ട്. എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണം അല്ലാ. എല്ലാം നീ പൂർത്തിയാക്കി തരണം അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, ദുആ വസിയത്ത് ചെയ്ത ആളുകൾ, അല്ലാഹുവേ, എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണം റഹ്മാനെ. സകല പ്രശ്നങ്ങളും നീ പരിഹരിക്കണം അല്ലാ. ശാരീരികവും മാനസികവുമായി ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ പരീക്ഷണങ്ങൾ നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്കില്ല അല്ലാ. ഞങ്ങൾ ചെയ്തു പോയ പാപത്തിന്റെ കടുപ്പം കൊണ്ട് റബ്ബേ ഞങ്ങളെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെയും ഈ പറയപ്പെട്ട എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. തീർത്തും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. ആജിലായ തഅമ്മ ശിഫാ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ.
രോഗശയ്യയിൽ കിടക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ കൂട്ടുകുടുംബങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് പൂർണ്ണ ആരോഗ്യം നൽകണം റഹ്മാനെ. സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. ആശുപത്രിയിൽ കിടക്കുന്ന ഒരുപാട് രോഗികളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് രോഗികളുണ്ട് അല്ലാഹ്. അല്ലാഹുവേ തീർത്തും നീ ശിഫാ നൽകണം റഹ്മാനെ. അല്ലാഹുവേ അപകടം പറ്റി കിടക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് നീ സുഖം നൽകണം അല്ലാഹ്. അല്ലാഹുവേ ഇന്നത്തെ മജ്‌ലിസിൽ ലൈവായി കൊണ്ട് പല ആളുകളും ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, പല പ്രയാസങ്ങളും അറിയിച്ചവരുണ്ട് റബ്ബേ. അവരുടെ മനസ്സ് കണ്ണാടി പോലെ കാണാൻ പറ്റുന്ന റബ്ബേ, അവരെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. അവരുടെ പ്രയാസങ്ങൾ നീ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വലിയ സന്തോഷവും സലാമത്തും കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ മാറാ വ്യാധി രോഗത്തെ തൊട്ട് നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്, ഹാർട്ട് അറ്റാക്ക് നൽകല്ല അല്ലാഹ്, കിഡ്നി ഫെയിലാക്കല്ല അല്ലാഹ്, അപ്പൻഡിക്സ് നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ തല മുതൽ കാൽപാദം വരെയുള്ള രോഗങ്ങൾ ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരാൾക്കും ഒരു മാരകമായ രോഗങ്ങളോ സഹിക്കാൻ പറ്റാത്ത അസുഖങ്ങളോ ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. ഓപ്പറേഷൻ വേണ്ടി വരുന്ന അവസ്ഥയെ ഉണ്ടാക്കല്ല അല്ലാഹ്. എല്ലാവിധ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. കാലവിപത്തിൽ നീ പെടുത്തിക്കളയല്ല അല്ലാഹ്. വാഹന അപകടങ്ങളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ വാഹനങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്, ഒരുപാട് പ്രവാസികളുണ്ട് റബ്ബേ. ഞങ്ങൾ ആരെയും ഒരു അപകടത്തിലും നീ പെടുത്തല്ല അല്ലാഹ്. നിന്റെ അമ്പിയാക്കളെ ഉലിയാക്കളെ കാവൽ നൽകണം റഹ്മാനെ. അല്ലാഹുവേ എല്ലാ ഫിത്നയിൽ നിന്നും ഫസാദിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സലാമത്താക്കണം അല്ലാഹ്. അല്ലാഹുവേ പരസ്പരം സ്നേഹവും ഐക്യവും ഞങ്ങൾക്കിടയിൽ നൽകണം റഹ്മാനെ. എല്ലാവിധ അനൈക്യത്തെ തൊട്ടും ചിത്രതയെ തൊട്ടും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും സമുദായത്തിലും നാട്ടിലും നീ ഐക്യം പ്രദാനം ചെയ്യണം റഹ്മാനെ. സന്തോഷപ്രദമായ കുടുംബജീവിതം നൽകണം അല്ലാഹ്. അല്ലാഹുവേ സ്നേഹസമൃദ്ധമായ ദാമ്പത്യ ജീവിതം നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരിപൂർണ സ്നേഹവും ഐക്യവും വിട്ടുവീഴ്ച മനോസ്ഥിതിയും നൽകണം അല്ലാഹ്. കുടുംബ കലഹത്തെ തൊട്ട് നീ കാത്തുരക്ഷിക്കണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങളുടെ യുവാക്കൾ നീ ദീനിന്റെ യുവാക്കളാക്കണം റഹ്മാനെ. അല്ലാഹുവേ ലഹരിയിലേക്ക് പോകുന്ന യുവാക്കളാക്കല്ല അല്ലാഹ്. ഹറാമിലേക്ക് പോകുന്ന യുവതയാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ ഹറാമിലേക്ക് ചിന്തിക്കുന്ന യുവതകളാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ ലഹരിയിലേക്കും കള്ളിലേക്കും കഞ്ചാവിലേക്കും MDMA-യിലേക്കും ഇതുപോലുള്ള മാരകമായ രോഗങ്ങളിലേക്ക് പോകുന്ന പല പ്രയാസങ്ങളുമുള്ള ആളുകളുണ്ട്. അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരെയും പെൺമക്കളെയും ഭാര്യമാരെയും സ്വാലിഹത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഭർത്താവിന്റെ ദുസ്വഭാവം കൊണ്ട് കഷ്ടപ്പെടുന്ന ഭാര്യമാർക്ക് നീ സമാധാനം നൽകണം അല്ലാഹ്. ദുസ്വഭാവികളായ ഭാര്യമാരുടെ സ്വഭാവം നന്നാക്കി കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകിയ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണം അല്ലാഹ്. അല്ലാഹുവേ മക്കളില്ലാത്തവർക്ക് നല്ല സ്വൽസ്വഭാവികളായ മക്കളെ നൽകണം റഹ്മാനെ. അല്ലാഹുവേ ദുനിയാവിലും ആഖിറത്തിലും നല്ല ഖുർറത്തുൽ ഐനായ മക്കളെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ദുനിയാവിലും ആഖിറത്തും ഉപകരിക്കുന്ന മക്കളാക്കണം അല്ലാഹ്. ഞങ്ങളുടെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന മക്കളാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ ചീത്ത കൂട്ടുകെട്ടിൽ നീ പെടുത്തല്ല അല്ലാഹ്. കുടുംബത്തിനും സമുദായത്തിനും ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാനെ. അല്ലാഹുവേ അവരുടെ പഠനത്തിന് വലിയ പുരോഗതി നൽകണം അല്ലാഹ്. അല്ലാഹുവേ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കണം റഹ്മാനെ. നല്ല അഖലും ഹിഫ്ളും ഫഹമുള്ള മക്കളാക്കണം അല്ലാഹ്. അല്ലാഹുവേ അവരെല്ലാ പരീക്ഷയിലും നീ വിജയിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുവേ എല്ലാ പരീക്ഷയിലും പരീക്ഷണങ്ങളിലും നീ അവരെയും ഞങ്ങളെയും നീ വിജയിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ നിന്ന് പഠിച്ചിറങ്ങിയ പ്രിയപ്പെട്ട മക്കൾ അല്ലാഹുവേ നല്ല അഖലും ഫഹമും ഹിഫ്ളും നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കണം റഹ്മാനെ. അല്ലാഹുവേ ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാത്തവരുണ്ട്. അല്ലാഹുവേ ഹലാലായ സമ്പാദ്യം കൊണ്ട് കുടുംബം പോറ്റാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്
ഞങ്ങളുടെ വീടുകളിൽ അല്ലാഹ് മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്ന മക്കളുണ്ട് അല്ലാഹ്, അവരെ പരിപാലിക്കുകയും വീടും സമ്പത്തും അവരെ ശരീരവും കാത്തു സൂക്ഷിക്കുകയും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര് അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മമാര് അല്ലാഹുവേ, അർഹമായ പ്രതിഫലം നൽകണം അല്ലാഹ്, അവരെ മനസ്സിൽ സന്തോഷം നൽകണം അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാത്തു രക്ഷിക്കണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളുടെ ബാധ്യതകളൊക്കെ കടങ്ങളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് റബ്ബേ റാഹത്തായി മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഖൈറിന്റെ വാതിൽ നീ തുറന്നു തരണം അല്ലാഹ്. അല്ലാഹുവേ, കടത്തോടുകൂടി ഞങ്ങൾ ആരെയും നീ വരിപ്പിക്കല്ല അല്ലാഹ്. സാമ്പത്തിക പരാധീനത കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് റബ്ബേ സാമ്പത്തിക ഭദ്രത നീ നൽകണം റഹ്മാനെ. കുഫ്രത്തിലേക്ക് എത്തിക്കുന്ന ദാരിദ്ര്യം ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. എന്നെ മറന്നു പോകുന്ന സമ്പത്തും ഞങ്ങൾക്ക് നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായി ഞങ്ങൾക്കെല്ലാം നീ ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹു, വിവാഹപ്രായമെത്തിയ പെൺമക്കൾക്കും ആൺമക്കൾക്കും റബ്ബേ സഹോദരിമാർക്കും സഹോദരന്മാർക്കും സ്വാലിഹീങ്ങളായ ഭർത്താക്കന്മാരെയും ഭാര്യമാരെയും നൽകണം റഹ്മാനെ. അല്ലാഹുവേ, അവരെല്ലാം കെട്ടിച്ചേക്കാനുള്ള എല്ലാ സാമ്പത്തിക മാർഗവും എളുപ്പമാക്കണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമായ അല്ലാഹ്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും കെട്ടിച്ചയച്ച പ്രിയപ്പെട്ട മക്കൾക്ക് റബ്ബയുടെ കുടുംബത്തിൽ വലിയ സന്തോഷവും സുഖജീവിതവും നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. വല്ല വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ റബ്ബെ നീ റാഹത്താക്കി കൊടുക്കണം അല്ലാഹ്. ഗർഭിണികളായ ഭാര്യമാർക്കും മക്കൾക്കും മരുമക്കൾക്കും റബ്ബേ സുഖപ്രസവം നീ നൽകണം റഹ്മാനെ. യാതൊരു അപകടത്തിലും നീ പെടുത്തല്ല അല്ലാഹ്. പ്രയാസപ്പെടുത്താതെ സ്വാലിഹീങ്ങളായ മക്കളെ പ്രസവിക്കാനുള്ള തൗഫീഖ് നീ അവർക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യമുള്ള മക്കളാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് നൽകിയ ജോലിയിലും സമ്പത്തിലും സന്താനങ്ങളിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും കച്ചവടത്തിലും ബിസിനസ്സിലും കുടുംബത്തിലും വീട്ടിലും വാഹനത്തിലും മറ്റെല്ലാ അനുഗ്രഹത്തിലും ഖൈറും ബറക്കത്തും നീ ഏറ്റി തരണം അല്ലാഹ്. റഹ്മത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് നീ തുറന്നു തരണം അല്ലാഹ്. ഞങ്ങൾ നീ കൈവടിയല്ല അല്ലാഹ്. നീ മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നിന്നിലേക്ക് മാത്രമാണ് ഞങ്ങൾ അഭയം തേടുന്നത്. നീ ഞങ്ങളുടെ ആട്ടിയോടിക്കല്ല അല്ലാഹ്. നീ കൈവിടിഞ്ഞാൽ ഞങ്ങൾക്ക് അഭയം തരാൻ മറ്റാരുമില്ല അല്ലാഹ്. ഈ സാധുക്കളായ ഞങ്ങളെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. എല്ലാം റാഹത്തോടെ അമലുകൾ പൂർത്തിയാക്കാൻ തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ദീർഘകാലം നിന്റെ ഇബാദത്തിലായ അഭിമാനത്തോടെ ജീവിക്കാൻ തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയെ ഉണ്ടാക്കല്ല അല്ലാഹ്. ഈമാനും തഖ്വയും ആഫിയത്തും ഇസ്സത്തും നീ എപ്പോഴും നിലനിർത്തി തരണം റഹ്മാനെ. അല്ലാഹുവേ, അവസാനം ഞങ്ങൾ മരിക്കുന്ന സമയത്ത് പൂർണ്ണ ഈമാൻ നൽകി മരിപ്പിക്കണം റഹ്മാനെ. ആഖിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. ഉച്ചത്തിൽ കലിമ ചൊല്ലിക്കൊണ്ട് സ്വർഗ്ഗത്തിന്റെ ഫോട്ടോ കണ്ട് ലോകത്തിന് വിട പറയാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് നീ കാത്തു രക്ഷിക്കണം അല്ലാഹ്. ഖബറിനകത്തിട്ട് ഞങ്ങളെ ഇടുക്കിക്കളയല്ല അല്ലാഹ്. ഖബറിൽ മുൻകർണക്കിയർ ചോദിക്കുമ്പോൾ റബ്ബേ ചോദ്യങ്ങൾക്ക് നിർഭയം ഉത്തരം പറയാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, നന്മജന്മകൾ എഴുതപ്പെടുന്ന ഏടുകൾ നൽകുന്ന സമയത്ത് ഞങ്ങളുടെ വലത്തേ കയ്യിൽ നൽകണം അല്ലാഹ്. അല്ലാഹുവേ, വിചാരണയില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കുന്നവരിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. സിറാത്ത് പാലം മിന്നൽ വേദ കടക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, എല്ലാവരും ബേജാറാകുന്ന മഹ്ശറയിലും കഠിനമായ ചൂടിൽ ഞങ്ങളെയൊക്കെ നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ശഫാഅത്തിൽ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. അവിടുന്ന് മുക്കി കൊടുക്കുന്ന ഹൗദുൽ കൗസർ ഞങ്ങൾക്കും നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളെ, ഉപ്പാപ്പ ഉമ്മാമ വല്ലിപ്പ വല്ലിമ്മമാര്, അല്ലാഹുവേ, ഉസ്താദുമാര്, സഹോദരി സഹോദരങ്ങള്, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, കുടുംബങ്ങൾ, ദുആ വസിയത്ത് ചെയ്ത ആളുകൾ, അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ടവർ അല്ലാഹ് എല്ലാവരുടെയും ഖബറിനെ സ്വർഗ്ഗത്തിന്റെ പൂന്തോപ്പാക്കണം അല്ലാഹ്. എന്തെങ്കിലും ശിക്ഷ അനുഭവിക്കുന്നുവെങ്കിൽ അല്ലാഹുവേ, ഈ നിമിഷം തന്നെ അവർക്ക് മോചനം നൽകണം അല്ലാഹ്. ഞങ്ങളെയും അവരെയും ഞങ്ങൾ എണ്ണിപ്പറഞ്ഞ എല്ലാവരെയും നിന്റെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അല്ലാഹുവിന്റെ മുകറമായ ദാത്ത് കണ്ടുകൊണ്ട് റബ്ബേ നിർവൃതി അടയാൻ ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ മരിച്ചു കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലാൻ, യാസീൻ ഓതാൻ, തഹ്ലീൽ ചൊല്ലാൻ നല്ല നല്ല മക്കളെയും
ശിഷ്യന്മാരെയും പ്രവർത്തകരെയും കൂട്ടുകാരെയും നീ ഞങ്ങൾക്ക് നൽകണം അല്ലാഹുവേ. റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഇന്ന് ഈ മജ്‌ലിസിൽ സംബന്ധിച്ച പല ആളുകളും ദുആ വസിയത്ത് ചെയ്ത ആളുകളാണ്. പ്രത്യേകിച്ച് ആരെയും വായിക്കാനൊന്നും സാധിച്ചിട്ടില്ല. അല്ലാഹുവേ, എല്ലാ മനസ്സുകളും നീ അറിയുന്നവരും കാണുന്നവരും കേൾക്കുന്നവരുമാണ്. അല്ലാഹുവേ, അവരെല്ലാ പ്രശ്നങ്ങളും നീ ഏറ്റെടുത്ത് നീ പരിഹരിക്കണം റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെയും ദിക്റിന്റെയും അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിന്റെയും ഫാത്തിഹയുടെയും ഇൽമിന്റെയും ഹദീസിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ഈ ദുആ നീ പരിപൂർണമായും സ്വീകരിക്കണം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറ ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. إن شاء الله എല്ലാവരും എനിക്കും ഈ വിനീതന് വേണ്ടിയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും വേണ്ടിയും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.